ഈ ക്ലാസ്സിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്ന് യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്ററിനെ പറ്റിയും രണ്ട് TCP/IP എന്ന് പറയുന്ന പ്രോട്ടോക്കോളിനെ പറ്റിയുമാണ് പഠിക്കുക. നമുക്ക് ആദ്യം യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്ററിനെ പറ്റി നമുക്ക് എന്താണെന്ന് നോക്കാം. ഇവിടെ കാണുന്ന വെബ്സൈറ്റിൻ്റെ കംപ്ലീറ്റ് അഡ്രസ്സ് നിങ്ങൾ പലപ്പോഴും പരിചയപ്പെട്ടിട്ടുള്ളതാണ്. http://www.wlv.ac.uk/index.html ഈ യു ആർ എല്ലിന് നാല് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് കഴിയും. പ്രോട്ടോകോൾ, ഹോസ്റ്റ്, പോർട്ട് നമ്പർ, വെബ് പേജിൻ്റെ നെയിം. യു ആർ എൽ എന്ന് പറയുന്നത് ഒരു വെബ് പേജിൻ്റെ വെയർ അബൌട്ട്സ് സ്പെസിഫൈ ചെയ്യുന്ന ഒരു അഡ്രസ്സാണ്. സ്വാഭാവികമായും അത് ഇൻ്റർനെറ്റിൽ പേജുകൾ ആക്സസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. നാല് ഭാഗങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് കഴിയും. ആദ്യത്തെ ഭാഗം പ്രോട്ടോക്കോളാണ്. അവയുടെ ഉപയോഗം റിസോഴ്സ് ഏത് തരം നിയമ സംഹിത വെച്ചിട്ടാണോ രേഖപ്പെടുത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ അവ തിരിച്ചെടുക്കേണ്ടത് അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സിസ്റ്റത്തെ സജ്ജമാക്കുകയാണ് പ്രോട്ടോകോൾസ് ചെയ്യുന്നത്. ഹോസ്റ്റ് ഏത് കമ്പ്യൂട്ടറിലാണോ ഈ വെബ് പേജ് സൂക്ഷിച്ചിരിക്കുന്നത് ആ കമ്പ്യൂട്ടറിൻ്റെ അഡ്രസ്സാണ് ഹോസ്റ്റ് കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യുക. പോർട്ട് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർവറിൽ ഏത് പോർട്ടിലൂടെയാണ് ഹോസ്റ്റൽ സെർവറിൽ നിന്ന് നമുക്ക് ഡേറ്റ എടുക്കുക. ആ പോർട്ടുകൾക്ക് ഒരു നമ്പറുണ്ട്. ആ പോർട്ടിൻ്റെ നമ്പറാണ് പോർട്ട് നമ്പറിൽ കൊണ്ട് സൂചിപ്പിക്കുക. നമ്മൾ ഏത് ഫയലാണോ ആക്സസ് ചെയ്യേണ്ടത് ആ ഫയലിൻ്റെ പേരാണ് നെയിം ഓഫ് റിസോഴ്സ് ഫയൽ എന്ന് പറയുക. അത് നമ്മൾ സാധാരണ റെപ്രസെൻ്റ് ചെയ്യുന്നത് index.html എന്ന പേരുകൊണ്ടാണ്. സാധാരണ സെർവറുകളിൽ ഈ പൂർണ്ണ അഡ്രസ്സ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നില്ല. കാരണം ചില ഭാഗങ്ങളൊക്കെ തന്നെ ഡിഫോൾട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ നിങ്ങൾ വെബ് പേജ് അഡ്രസ്സ് കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പ്രതിപാദിച്ച http://കഴിഞ്ഞിട്ട് ഉള്ള പേര് മാത്രമേ കൊടുക്കാറുള്ളൂ. പോർട്ട് അഡ്രസ്സും അതിനുശേഷം വരുന്ന നെയിം ഓഫ് ഫയലും നമ്മൾ കൊടുക്കാറില്ല. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ ഡിഫോൾട്ടായിട്ട് ഉപയോഗിക്കുന്ന ഫീൽഡുകളെന്ന് നോക്കാം. അത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ വെബ് പേജുകൾ വെബ് അഡ്രസ്സുകൾ നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള രീതികൾ അവലംബിക്കുന്നതെന്ന് സാരം. ഉദാഹരണമായി ഈ എക്സാമ്പിൾ പരിഗണിച്ചാൽ തന്നെ ഇതിൽ യഥാർത്ഥത്തിൽ വേണമെങ്കിൽ UK കഴിഞ്ഞ് കോളൻ കൊടുത്തിട്ട് 80 എന്ന് കൊടുക്കാമായിരുന്നു. പക്ഷേ സാധാരണ എല്ലാ കമ്പ്യൂട്ടറുകളിലും വെബ് പേജസ് ആക്സസ് ചെയ്യാനായിട്ടുള്ള പോർട്ട് 80 എന്ന് നിർണയിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ആ 80 പ്രതിപാദിക്കേണ്ട കാര്യമില്ല. ബൈ ഡിഫോൾട്ടായിട്ട് 80 എന്ന കമ്പ്യൂട്ടർ അതിനെ കരുതിക്കൊള്ളും. അതുപോലെ തന്നെയാണ് ഹോം പേജിൻ്റെ പേരും. ഏതൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയാലും അതിൻ്റെ ഹോം പേജിൻ്റെ നെയിം എന്ന് പറയുന്നത് index.html എന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ index.html എന്ന് കൊടുക്കേണ്ട കാര്യമില്ല. വെറുതെ വെബ് പേജ് കൊടുത്താൽ തന്നെ അതിനർത്ഥം index.html എന്ന് പറയുന്ന ഫയൽ നെയിം ആക്സസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഈ രണ്ട് ഫീൽഡും അത്യാവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ പ്രീവിയസ് നേരത്തെ എഴുതിയ യു ആർ എല്ലിനെ നമുക്ക് ഷോർട്ടനായിട്ട് ഇങ്ങനെ എഴുതാനായിട്ട് കഴിയും. ഡിഫോൾട്ടായിട്ടുള്ള പോർട്ടും
index.html നമുക്ക് ഒഴിവാക്കി റെപ്രസെന്റ് ചെയ്യാനായിട്ട് കഴിയും. ഇതാണ് യു ആർ എല്ലിനെ പറ്റി പറയുവാനായിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്ക് TCP/IP യെ പറ്റി പരിശോധിക്കാം. അതിൻ്റെ ഫുൾ ഫോം നിങ്ങൾ പരിചിതപ്പെട്ടിട്ടുള്ളതാണ്, ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോഗ്രാമും പ്രോട്ടോക്കോളും ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോളും. ഇതിൻ്റെ പ്രധാനപ്പെട്ടുള്ള ഉദ്ദേശം, ഇത് ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോക്കോളാണ്. ഏതെങ്കിലും കമ്പ്യൂട്ടറുകൾ ഇൻ്റർനെറ്റുമായിട്ട് ബന്ധിപ്പിക്കപ്പെടുമ്പോൾ ഡേറ്റ കൈമാറ്റം ചെയ്യപ്പെടാനായിട്ടുള്ള നിയമ സംഹിതകൾ അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ചില നിയമങ്ങളാണ് ഈ പ്രോട്ടോക്കോൾ രേഖപ്പെടുത്തിയിരിക്കുക. ഇത് പല ലെയറുകളായിട്ടാണ് TCP/IP ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് കാണാനായിട്ട് കഴിയും. ലെയറുകളെ പറ്റി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പഠിക്കും. ആദ്യം നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുക എന്താണ് TCP, എന്താണ് IP എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് TCP എന്താണെന്ന് അടുത്ത് നോക്കാം. TCP യെ സംബന്ധിച്ചിടത്തോളം TCP യുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു സെർവറിൽ നിന്നും ഡേറ്റ ക്ലയന്റിലേക്ക് കൊടുത്താൽ, ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് വേറൊരു കമ്പ്യൂട്ടറിലേക്ക് ഡേറ്റ കൈമാറിയാൽ കൃത്യമായി അത് ക്ലയന്റിൻ്റെ സിസ്റ്റത്തിൽ എത്തിച്ചേർന്നോ എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് TCP യുടെ ഉത്തരവാദിത്തമാണ്. കറക്റ്റ് ഡെലിവറി ഓഫ് ഡേറ്റ, അത് എൻഷർ ചെയ്യുന്നത് TCP/IP ആണ്. ഏതു ഡേറ്റയും വഴിയിൽ നഷ്ടപ്പെടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു 100 KB ഉള്ള ഒരു ഫയൽ നിങ്ങൾ അയക്കുന്നു എന്ന് കരുതുക, 100 KB ഉള്ള ഫയൽ, അത് ഒറ്റ പാക്കറ്റായിട്ടല്ല ഈ പ്രോട്ടോക്കോൾ അയക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. നമ്മളൊരു ടൂർ പ്രോഗ്രാം പോകുന്നു എന്ന് വിചാരിക്കുക. നമ്മളൊരു വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 5 പേർക്കുള്ള ഡ്രസ്സും സാധന സാമഗ്രികളും കൂടെ ഒറ്റ ബണ്ടിലായിട്ടെടുത്താൽ ആ പാക്കറ്റ് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ദുഷ്കരമാകും. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോരുത്തർക്കും വേണ്ട സാധനങ്ങളെ പ്രത്യേകം പ്രത്യേകം ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി മാറ്റും. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ അതിനെ കൊണ്ടുപോകാനായിട്ട് കഴിയും എന്ന് മനസ്സിലാക്കാം. അതേ പ്രിൻസിപ്പിൾ നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഇൻ്റർനെറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ഡേറ്റ സെൻഡ് ചെയ്യുന്നത് ഒരു ഫയൽ ഒരുമിച്ചല്ല, ചില ചില ചെറിയ പാക്കറ്റുകളായിട്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ സാധാരണ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അതിനകത്ത് SMS ഷോർട്ട് മെസ്സേജ് സർവീസ് എന്ന് പറയുന്ന SMS അയക്കുന്ന സമയത്ത് അതിനകത്ത് എൻ്റർ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറുകളുടെ എണ്ണം 160 നിജപ്പെടുത്തിയിരിക്കുന്നു. അതിൽ കൂടുതൽ ക്യാരക്ടർ, 161 ക്യാരക്ടർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെക്കൻഡ് മെസ്സേജ് ആയിട്ടാണ് പോകുന്നത്. അതിനർത്ഥം ഷോർട്ട് മെസ്സേജ് എന്ന് പറയുന്നത് 160 ക്യാരക്ടർ ഉൾപ്പെടുന്നത് ഷോർട്ട് മെസ്സേജ് ആയിട്ട് പരിഗണിക്കാൻ കഴിയുള്ളൂ. ഒരു ബിറ്റ് പോലും കൂടുതൽ അതിനകത്ത് കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. കമ്പ്യൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം, TCP യെ സംബന്ധിച്ചിടത്തോളം TCP ക്ക് നിയതമായ നിയന്ത്രണങ്ങളുണ്ട്. അത്രയും ബിറ്റുകൾ മാത്രമേ ഒരു പാക്കറ്റിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ 100 KB ഉള്ള ഒരു ഡേറ്റ ഒരു ഫയൽ സെൻഡ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു പാക്കറ്റ് 20 ആണെങ്കിൽ ഈ TCP അതിനെ പാക്കറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇനി പാക്കറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് മാത്രമല്ല, പാക്കറ്റുകളായിട്ട് അയച്ചു കഴിയുമ്പോൾ ഇപ്പം 100 KB ഒരു ഫയല് 20 KB ആണ് പാക്കറ്റ് സൈസെങ്കിൽ 5 പാക്കറ്റുകൾ ഉണ്ടാകും. 5 പാക്കറ്റുകളെയും ഒരു സെർവറിൽ നിന്ന് ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് അയക്കും. അയക്കുമ്പോൾ ഈ 5 പാക്കറ്റുകളും ഒരേ റൂട്ട് തന്നെ പിന്തുടരണമെന്ന് നിർബന്ധമില്ല. ചിലപ്പം ഒന്ന് ഒരു റൂട്ട് വഴിക്കായിരിക്കും, വേറൊന്ന് വേറെ റൂട്ട് വഴിക്കായിരിക്കും എത്തുന്നത്. ആദ്യം അയച്ച പാക്കറ്റ് അവസാനമായിരിക്കും എത്തുന്നത്, ഇടകലർന്നായിരിക്കും എത്തുന്നത്. നമ്മൾ അയച്ച ഓർഡറിൽ എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിനിടയിൽ ചിലപ്പോൾ ചില കണക്ഷൻസ് പ്രശ്നം വരുമ്പോൾ ചില പാക്കറ്റുകൾ നഷ്ടപ്പെടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകും എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ തരണം ചെയ്യാനായിട്ടുള്ള സംവിധാനം നമുക്കവിടെ വേണം, ഈ പ്രോട്ടോക്കോളുകൾക്കകത്ത് വേണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, സാധാരണ നിങ്ങൾ കൊറിയറൊക്കെ അയക്കുന്നത് ഇങ്ങനെ വലിയ പാക്കറ്റുകൾ ഒരേ സാധനം തന്നെ പല പാക്കറ്റുകളായിട്ട് അയക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു നമ്പറിംഗ് സിസ്റ്റം. 5 പാക്കറ്റ് ഉണ്ടെങ്കിൽ ആദ്യത്തെ പാക്കറ്റിൽ 1/5 എന്ന് എഴുതും. 5 പാക്കറ്റുകളുണ്ട്, അതിൽ ഒന്നാമത്തതാണ് ഇതെന്ന് അർത്ഥം. രണ്ടാമത്തെ പാക്കറ്റിൽ 2/5 എന്നും അടുത്ത 3/5 എന്നും 4/5 എന്നും 5/5 എന്നും എഴുതും.
ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് പാക്കറ്റുകൾ അയക്കുമ്പോൾ ഇത് ഒന്നാമത്തെ പാക്കറ്റ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു നിർദ്ദേശം അതിന്റെ പുറത്ത് എഴുതുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കമ്പ്യൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ പാക്കറ്റുകൾ അയക്കുന്ന സമയത്ത് ആ പാക്കറ്റിനകത്ത് ചില നിർദ്ദേശങ്ങൾ കൂട്ടിച്ചേർക്കണം. ഇത് ഏത് ഓർഡറിലാണ് വരുന്നത്, എന്താണ് ഇതിന്റെ കണ്ടന്റ്, ഇത്തരത്തിലുള്ള ഈ നിർദ്ദേശങ്ങളെ പറ്റിയുള്ള ചില നിർദ്ദേശങ്ങൾ കൂട്ടിച്ചേർക്കാനായിട്ടുണ്ട്. അപ്പൊ TCP ഇത്തരം കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യണം. അയക്കുന്ന ഡേറ്റ കൃത്യമായിട്ട് എത്തുന്നുണ്ടോ, അയക്കുന്ന ഡേറ്റ എത്തിയ പാക്കറ്റുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടോ, എറർ എന്തെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടോ, ഏതെങ്കിലും പാക്കറ്റുകൾ നഷ്ടമായോ. അപ്പൊ യഥാർത്ഥത്തിൽ കൃത്യമായി അത്തരത്തിൽ ഈ ഡേറ്റ ഒരു സ്ഥലത്തു നിന്ന് ഓരോ സ്ഥലത്തേക്ക് അയക്കുന്ന വഴിയിൽ കൃത്യമായി കംപ്ലീറ്റ് ആയിട്ട് റിസീവ് ചെയ്യുന്ന ഉറപ്പുവരുത്തുന്നത് ഉത്തരവാദിത്വം TCP ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാനായിട്ട് ചാൻസ് ഉള്ളൊരു ചോദ്യം. രണ്ടാമത് IP എന്താണെന്ന് നമുക്ക് നോക്കാം. IP ഉദ്ദേശം എന്ന് പറയുന്നത് മൂവിംഗ് പാക്കറ്റാണ്. IP ഉദ്ദേശം ഒരു സ്ഥലത്തു നിന്ന് പാക്കറ്റുകൾ മൂവ് ചെയ്യുക എന്ന് പറഞ്ഞു, ഒരു നോഡിൽ നിന്ന് മറ്റൊരു നോഡിലേക്ക് പാക്കറ്റുകൾ എത്തിക്കുക എന്നുള്ളതാണ് IP ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ IP ഫോർവേഡ് ചെയ്യുന്ന ഓരോ പാക്കറ്റും ഒരു 4-byte ഡെസ്റ്റിനേഷൻ അഡ്രസ് ഉണ്ടാകും. IP ഉത്തരവാദിത്വം ഒരു നോഡിലൊരു സിസ്റ്റം വന്ന് ഒരു പാക്കറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഏത് റൂട്ടിലൂടെ അടുത്ത നോഡിൽ എത്തിക്കണം എന്നുള്ള ഉത്തരവാദിത്വം മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൽ ഒരു 4-byte ഡെസ്റ്റിനേഷൻ അഡ്രസ്സ് കൂട്ടിച്ചേർക്കും. ഒരു നോഡിൽ നിന്ന് മറ്റൊരു നോഡിലേക്ക് പോകുമ്പോൾ ആ എവിടേക്കാണോ എത്തേണ്ടത് ആ നോഡിന്റെ ഒരു അഡ്രസ്സ്, ഡെസ്റ്റിനേഷൻ അഡ്രസ്സ് കൂട്ടിച്ചേർക്കും. ഇന്റർനെറ്റ് അതോറിറ്റി സാധാരണ നമ്മൾ കണക്ഷൻ എടുക്കുന്ന സമയത്ത് ഓരോ ഓർഗനൈസേഷനേക്കും ഒരു പ്രത്യേക നമ്പർ, ഒരു റേഞ്ച് ഓഫ് നമ്പേഴ്സ് നൽകാറുണ്ട്. ആ ഓർഗനൈസേഷൻസ് ആണ് ഈ നമ്പറിൽ നിന്നും ഏതെങ്കിലും ഒരു നമ്പർ ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റിനെ അസൈൻ ചെയ്ത് നൽകുന്നത്. അത്തരത്തിൽ ഒരു നോഡിൽ നിന്നും മറ്റൊരു നോഡിലേക്ക് പാക്കറ്റുകൾ മൂവ് ചെയ്യാന്ന ഉത്തരവാദിത്വം, മൂവ് ചെയ്യിക്കുക എന്നുള്ള ഉത്തരവാദിത്വം IP ഏറ്റെടുക്കുന്നു. ഒരു നോഡിൽ നിന്നും മറ്റൊരു നോഡിലേക്ക് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം യഥാർത്ഥത്തിൽ ഒരു ഫയൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് ബോംബെയിലേക്ക് ഉള്ള ഒരു കമ്പ്യൂട്ടറിലേക്ക് അയക്കുന്നു എന്ന് കരുതുക. ഈ പോകുന്ന വഴിക്ക് പല കമ്പ്യൂട്ടറിലൂടെ കയറി ഇറങ്ങിയാണ് ഈ ഇൻഫർമേഷൻ അവിടെ എത്തുന്നത് ഈ നെറ്റ്വർക്കിനകത്ത്. അപ്പോൾ അങ്ങനെ കയറി ഇറങ്ങുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ടുള്ള ഒരു ചാനലിലേക്ക് കയറ്റിവിടുന്നു. സാധാരണ നമ്മൾ പോസ്റ്റൽ സർവീസിന് ഒരു നിയതമായ റൂട്ടുണ്ട്, പക്ഷേ കൊറിയറിനൊന്നും അത്തരത്തിലുണ്ടെന്ന് തോന്നില്ല. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് ഓരോ സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് വഴിയിലൊരു ബ്ലോക്ക് ഉണ്ടായി, ട്രാഫിക് ജാം ഉണ്ടായി, പോലീസുകാരെന്ത് ചെയ്യും, വണ്ടി തിരിച്ച് വേറൊരു സ്ഥലത്തേക്ക് വിടുന്നു. അപ്പോൾ നമുക്കൊരു നിയതമായ റൂട്ട് ഉണ്ടായിരുന്നു, പക്ഷേ വേറെ റൂട്ട് വഴിക്കുന്നു. ഉദാഹരണം ഇത്രയും പറഞ്ഞാൽ മതി, ഒരു വിവാഹ പാർട്ടി സഞ്ചരിക്കുന്നു വിചാരിക്കുക, 5 cars പോകുന്നു. അതിന് നമ്പർ നിർബന്ധമില്ല, ഒന്നാമത്തെ കാർ തന്നെ ആദ്യത്തെ നിർബന്ധമൊന്നുമില്ല, പല റൂട്ട് വഴിക്ക് പോകും. ഒരേ റൂട്ട് നമ്മൾ ഫിക്സ് ചെയ്ത് പോകുന്നു, പക്ഷേ ഒരു കാർ പാസ് ചെയ്തപ്പോഴാണ് അവിടെ റോഡിൽ ഒരു ആക്സിഡന്റ് പറ്റിയത്. അപ്പോൾ പോലീസ് എന്ത് ചെയ്യും, വണ്ടി തിരിച്ചുവിടും. തിരിച്ചുവിടുന്ന സമയത്ത് വേറെ അടുത്ത് ജംഗ്ഷനിലെത്തും, അപ്പോൾ വേറെ ജംഗ്ഷനിലെത്തി, പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് ചിലപ്പം പഴയ റോഡിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയുമായിരിക്കും. ഇതുപോലെയാണ് പാക്കറ്റുകൾ മൂവ് ചെയ്യുന്നത്. നിയതമായ റൂട്ടുകളൊന്നുമില്ല, എവിടെ ലൈൻ ഫ്രീ ആവുന്ന ആ ഫ്രീ ആവുന്ന ലൈനിലേക്ക് കയറ്റിവിടുന്നു. ആ തീരുമാനമൊക്കെ എടുക്കാനായിട്ട് IP ഉദ്ദേശമുണ്ട്. ഒരു നോഡിലെത്തിക്കഴിഞ്ഞാൽ ആ നോഡിലെത്തുന്ന പാക്കറ്റിനെ അടുത്ത നോഡിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് IP ഉത്തരവാദിത്വമാണ്, ഇന്റർനെറ്റ് പ്രോട്ടോക്കോളിൽ. അപ്പോൾ അത് അതിനകത്തുള്ള നെറ്റ്വർക്കിൻ്റെ ട്രാഫിക്കൊക്കെ നോക്കിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുന്നതെന്ന് സാരം. ഇനി സോക്കറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെയിം ഗിവൺ ടു എ പാക്കറ്റ് ഓഫ് സബ് റൊട്ടീൻസ്, ഒരു അതിനകത്ത് ഉപയോഗിക്കുന്ന സബ് റൊട്ടീൻസ് ഫംഗ്ഷൻസിന്റെ ഒരു പാക്കേജാണ് ആക്ച്വലി സോക്കറ്റ് എന്ന് പറയുന്നത്. അത് TCP IP ആക്സസ് ചെയ്യാനല്ല, പ്രൊവൈഡ് TCP IP ആക്സസിന് വേണ്ടിയാണ് ഈ സോക്കറ്റുകൾ പ്രയോജനപ്പെടുത്തുന്നതെന്ന് കാണാനായിട്ട് കഴിയും. TCP IP യഥാർത്ഥത്തിൽ 4 layers TCP IP എന്ന് പറയുന്ന പ്രോട്ടോക്കോളിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഏതൊക്കെ ലെയർ ആണെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ലെയർ, ട്രാൻസ്പോർട്ട് ലെയർ, ഇന്റർനെറ്റ് ലെയർ, അതിൻ്റെ നെറ്റ്വർക്ക് ആക്സസ് ലെയർ. 4 layers 4 ഉത്തരവാദിത്വമുണ്ട്. ഓരോന്നും ഓരോ പ്രത്യേക ഉത്തരവാദിത്വം നിർവഹിക്കുന്നതാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള ലെയറിംഗ് സംവിധാനങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഓഫീസുകളിലും നമുക്ക് കണ്ടിട്ടില്ലേ പല ലെയറിംഗ് സംവിധാനമുണ്ട്. സൂപ്രണ്ട് ഉണ്ട്, തൊട്ട് താഴെ അക്കൗണ്ടന്റ് ഉണ്ട്, ക്ലർക്കുകളുണ്ട്, PU ഉണ്ട് അല്ലെ. ഇത്തരത്തിൽ ഒരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ലെയറിലും ഉള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം ഓരോന്നാണ്. പക്ഷേ ഈ ഉത്തരവാദിത്വങ്ങൾ എന്തിനാണ് ഈ ലെയറിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ജോലി ചെയ്യുന്നതിനേക്കാൾ ഇത്തരത്തിൽ ലെയറിംഗ് ഉണ്ടെങ്കിൽ കടന്നുകൂടാൻ ചാൻസുള്ള തെറ്റുകളെ വളരെ എളുപ്പത്തിൽ സോർട്ട് ഔട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്.
ഒരിടത്തുണ്ടാവുന്ന മിസ്റ്റേക്ക് ഓരോടത്ത് പരിഹരിക്കാൻ പറ്റും. കാരണം ഒരേ സാധനം തന്നെ നാല് ലെയർ വഴിക്കാണ്, നാല് തലങ്ങൾ വഴിക്കാണ് കയറിപ്പോകുന്നതെന്ന് സാർ. പല ഉത്തരവാദിത്വമുണ്ട്, പക്ഷേ നമ്മുടെ ഓരോ ലെയറിൻ്റെ ഉത്തരവാദിത്വമൊന്നും നമ്മൾ ഇവിടെ പഠിക്കേണ്ട കാര്യമില്ല. നെറ്റ്വർക്ക് എന്ന് പറയുന്ന പേപ്പറിൽ വരുന്ന കണ്ടന്റാണ്. ഞാനതൊന്നും ഇവിടെ നിങ്ങളുടെ സിലബസിൻ്റെ ഭാഗമായി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഏതൊരു പാക്കറ്റും ഒരു ഒരു നെറ്റ്വർക്കിലൂടെ കടന്നു പോകുമ്പോൾ അതിനൊരു ഹെഡർ ആവശ്യമാണ് എന്ന് സാർ. ഹെഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാക്കറ്റിനെ പറ്റിയുള്ള വിവരങ്ങൾ അടങ്ങുന്ന ഒരു ഭാഗമാണ് ഹെഡർ എന്ന് പറയുന്നത്. അപ്പോഴത് നിർബന്ധമാണ്. കാരണം പാക്കറ്റിന് ഒരു പോസ്റ്റ്, നമ്മളൊരു ഒരു സാധനം ഇല്ലൻ്റെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് എവിടേക്കാണ് എത്തേണ്ടതെന്ന് പറയുന്ന ഒരു സാധനം കവറിൻ്റെ പുറത്തെഴുതിയിരിക്കും. അർജൻ്റ് ആണെങ്കിൽ അർജൻ്റ് എന്നെഴുതിയിരിക്കും അല്ലേ. അപ്പോൾ അത്തരത്തിൽ പല കാര്യങ്ങൾ നമ്മൾ പല ഇൻഫർമേഷനും ആ കണ്ടൻറ്റിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ നമ്മൾ അതിൻ്റെ പുറത്ത് കൂട്ടിച്ചേർക്കാറുണ്ട്. ഇതിനെയാണ് കമ്പ്യൂട്ടർ ഭാഷയിലൂടെ ഹെഡർ എന്ന് പറയുക. എത്രാമത്തെ പാക്കറ്റാണ്, എത്ര പാക്കറ്റുകളാണ് ഈ മെസ്സേജിനകത്തുള്ളത്, അത് ആർക്കാണ് എത്തേണ്ടത്, എന്നാണ് ഇത് അയച്ചത്, ഇത്തരത്തിലുള്ള കുറേയധികം സ്റ്റാമ്പിംഗ് ഇൻഫർമേഷൻസ് ഉണ്ട്. ആ ഇൻഫർമേഷൻസിനൊക്കെ ചേർന്നിട്ടാണ് അതിനെ ഹെഡർ എന്ന് പറയുക. അപ്പോഴും യഥാർത്ഥത്തിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് ഇത് റിസീവിംഗ് എൻഡിൽ ഞാൻ പറഞ്ഞു പല ഓർഡറിലായിരിക്കും എത്തുക. പല ഓർഡറിലെത്തുന്ന മെസ്സേജിനെ അവിടെ തിരിച്ച് റീഅസംബിൾ ചെയ്യുക എന്ന് പറയുന്ന ഉത്തരവാദിത്വവും ഈ ലെയറുകൾ നടത്തേണ്ടി വരും. അവിടെ 1, 4, 7, 3, 2 ഇങ്ങനെയൊക്കെയുള്ള ഓർഡറിലായിരിക്കും ചിലപ്പോൾ എത്തുന്നത്. ഇതിനെ 1, 2, 3 എന്ന് അറേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് റീബിൽഡ് ചെയ്യുക എന്ന് പറയുന്നതും റിസീവിംഗ് എൻഡിൽ നടക്കുന്ന ഉത്തരവാദിത്വമാണ്. ഓരോ ലെയറിനും ഞാൻ പറഞ്ഞതുപോലെ ഓരോ പ്രത്യേക ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് തന്നെ ഈ പാക്കറ്റുകൾ ഓരോ ലെയറിലെത്തുമ്പോഴും ഓരോ പ്രത്യേക പേരുകളിലാണ് അറിയപ്പെടുന്നത് എന്നും നമുക്ക് കാണാനായിട്ട് കഴിയും. ഡേറ്റ പാക്കറ്റ് ആപ്ലിക്കേഷൻ ലെയർ എത്തുമ്പോൾ അതിനെ മെസ്സേജ് എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും ഒരു ഒരു സാധനം ഒരു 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 ഇൻഫർമേഷൻ അയക്കുമ്പോൾ അത് ആദ്യത്തെ ലെയറിലെത്തുന്ന സമയത്ത് ആപ്ലിക്കേഷൻ ലെയർ എത്തുമ്പോൾ ആ ഇൻഫർമേഷന് നമ്മൾ പറയുന്നത് മെസ്സേജ് എന്നാണ്. യു ആർ സെൻഡിങ് എ മെസ്സേജ്. ആ സെയിം സാധനം ഇൻ്റർനെറ്റ് ലെയറിലെത്തുമ്പോൾ അതിനെ നമ്മൾ ഡേറ്റ ഗ്രാം എന്ന് വിളിക്കുന്നു. സെയിം മെസ്സേജിനെ നമ്മൾ ഡേറ്റ ഗ്രാം എന്നാണ് വിളിക്കുക. അത് ട്രാൻസ്പോർട്ടർ ലെയറിലെത്തുമ്പോൾ അതിൽ രണ്ട് പേരുകൾ അറിയപ്പെടുന്നു. TCP/IP പ്രോട്ടോക്കോൾ ഉപയോഗിക്കുമ്പോൾ അതിനെ സെഗ്മെൻ്റ് എന്ന് വിളിക്കുന്നു. ഡേറ്റ UDP പ്രോട്ടോക്കോൾസ് അതിനെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് അതിനെ ഡേറ്റ ഗ്രാം എന്ന് തന്നെയാണ് അറിയപ്പെടുകയും ചെയ്യുക. ഡേറ്റ ദെൻ പാസസ് ടു ഇൻ്റർനെറ്റ് ലെയർ ഓൺ ടു നെറ്റ്വർക്ക് ലെയർ വെയർ ഫ്രെയിം ഈസ് ക്രിയേറ്റഡ്. ഈ അതേ ഡേറ്റ നെറ്റ്വർക്ക് ലെയറിലേക്ക് എത്തുമ്പോൾ അതിനെ നമ്മൾ ഫ്രെയിംസ് എന്നാണ് പറയുക. ഈ പല പേരുകൾ ഒരു മാർക്ക് ചോദ്യത്തിന് ഉൾപ്പെടുത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഒരു മെസ്സേജ് ഡേറ്റാഗ്രാം സെഗ്മെന്റ് ഫ്രെയിംസ് എന്ന് കാണാനായിട്ട്. ഇനി ഈ 4 ലെയറും പാസ് ചെയ്തിട്ട് അപ്പോൾ ഏതൊരു മെസ്സേജും പാസ് ചെയ്യണമെങ്കിൽ 4 ലെയറിലുള്ള കൂടിയേ പറ്റത്തുള്ളൂ. ആപ്ലിക്കേഷൻ ലെയർ വരും, ട്രാൻസ്പോർട്ട് ലെയർ ഉണ്ടാകും, ഇന്റർനെറ്റ് ലെയർ ഉണ്ടാകും അല്ലേ, അവസാനത്തെ നമ്മുടെ നെറ്റ്വർക്ക് ആക്സസ് ലെയറും ഉണ്ടാകും. ഈ 4 ലെയറിലൂടെ കടന്നുപോയി 4ാമത്തെ ലെയറും കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങുന്ന ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷൻ യഥാർത്ഥത്തിൽ എന്തായി മാറണം? പിന്നെ നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ അയക്കുമ്പോൾ അത് കേബിൾ വഴിക്കാണ് പോകേണ്ടത്. ആ ഇൻഫർമേഷൻ ലെയറിംഗ് എല്ലാം നിങ്ങളുടെ കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നത്. നിങ്ങൾ അയക്കുന്ന കമ്പ്യൂട്ടറിലും ഇടനിലക്കാരായ കമ്പ്യൂട്ടറുകളിലും റിസീവ് ചെയ്യുന്ന കമ്പ്യൂട്ടറിലുമാണ് ഈ ലെയറിംഗ് സംവിധാനങ്ങളുള്ളത്. ഈ 4 ലെയറിലും കൂടെ കടന്നുപോയി എൻ്റെ സിസ്റ്റത്തിൽ നിന്നും മറ്റൊരു സിസ്റ്റത്തിലേക്ക് കേബിൾ വഴിക്ക് ഡേറ്റ പോകുന്ന സമയത്ത് ഈ അയക്കേണ്ട ഇൻഫർമേഷൻ ബിറ്റ് സ്ട്രീം ഓഫ് ഇലക്ട്രിക് പൾസസ് ആയി മാറുന്നു അല്ലേ. ബിറ്റ് സ്ട്രീം ഓഫ് ഇലക്ട്രിക് പൾസസ് ആയി ഇലക്ട്രിക് പൾസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ആ കൺവേർട്ട് ചെയ്യുന്ന ഇലക്ട്രിക് പൾസാണ് നമ്മുടെ കേബിളിലൂടെ അടുത്ത കമ്പ്യൂട്ടറിലേക്ക് എത്തുക. അവിടെ ചെന്നതിന് ശേഷം ആ ഇലക്ട്രിക് പൾസത്തിന് എന്ത് ചെയ്യും? തിരിച്ച് ഇൻഫർമേഷനാക്കി ഡേറ്റ് മെസ്സേജ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വം പ്രോട്ടോകോളുകൾ ഏറ്റെടുക്കും. അപ്പോൾ ഈ 2 ടോപ്പിക്കാണ് ഇന്നത്തെ സെഷനിൽ കവർ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കാനായിട്ട് ശ്രമിക്കുക. താങ്ക്സ് ഫോർ പേഷ്യൻ്റ് ലിസണിങ്.